ഹലോ ഹായ് അസ്സലാമു അലൈക്കും നമസ്കാരം അപ്പോൾ ഇന്നത്തെ കുറച്ച് നോമ്പിന്റെ വിശേഷങ്ങളും കൂടെ കുറച്ച് റെസിപ്പികളും അതിന്റെ കൂടെ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ എനിക്ക് പെരുന്നാളിന് കിട്ടിയ ആ ഒരു പെരുന്നാൾ ഗിഫ്റ്റ് ആ ഡ്രസ്സിന്റെ വിശേഷങ്ങളും കാണിച്ചു തരാം കേട്ടോ അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം നമ്മളുടെ ഇന്നത്തെ ആ ഒരു ഗിഫ്റ്റിന്റെ അൺബോക്സിംഗും കൂടെ ഞാൻ നിങ്ങൾക്ക് ചുരിദാറും എല്ലാം കാണിച്ചു തരാം കേട്ടോ അപ്പൊ നമുക്ക് നമ്മളെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാല്ലേ കലിസ്റ്റ എന്നാണ് കേട്ടോ ഇവരുടെ ക്ലോത്തിങ് ബ്രാൻഡിന്റെ പേര് നമ്മൾ ഷൈതാക്ക് ഇതിന്റെ മുമ്പ് രണ്ട് തവണ ഇവർ ഡ്രസ്സ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ബ്ലാക്ക് പിന്നെ അതുപോലെ ഒരു ഗ്രീൻ ചുരിദാറൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ അപ്പോൾ ഇപ്രാവശ്യം പെരുന്നാളിന് നമുക്ക് മൂന്ന് പേർക്കും ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ് ഡ്രസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എനിക്ക് ഏറ്റവും പറയാനുള്ളത് അതിൻ്റെ ഒരു ഷേപ്പാണ് കറക്റ്റ് ഫിറ്റിംഗ് ആണ് നമുക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ നല്ല സോഫ്റ്റ് നമ്മൾ ഷിഫോണിൻ്റെ മെറ്റീരിയലിൽ എലഗൻ്റ് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത് ആ കയ്യിലത്തെ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കാരണം ഇതിൽ ഒരു ഓർണമെൻ്റ് ഇടണം എന്ന് തോന്നിയില്ല കാരണം അത്രയും ആ സിമ്പിളായിട്ട് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ല സോഫ്റ്റാണ് അപ്പോൾ എന്തായാലും പെരുന്നാളിനൊക്കെ എല്ലാവരും ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മൾ കലിസ്റ്റനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ അവരുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐഡിയും ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും അതുപോലെ അവർക്കൊരു യൂട്യൂബ് ചാനൽ കൂടി ഉണ്ട് കേട്ടോ കലിസ്റ്റ സഹീറ നൌഷാദ് എന്നാണ് അവരുടെ ചാനലിൻ്റെ പേര് അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാവരും നല്ല നല്ല ഡിസൈനർ വെയേഴ്സൊക്കെ കാണാനും അവരോട് ഓർഡർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ അതുപോലെ വാട്സപ്പ് നമ്പറും ഉണ്ട് അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അപ്പോൾ എന്തായാലും നമ്മൾ ഈദിൻ്റെ ഡ്രസ്സ് കലിസ്റ്റ തന്നെ യൂട്യൂബ് ചാനലിന്റെ പേരും ലിങ്കും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അതേപോലെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡി ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ അപ്പൊ എന്തായാലും ഇതുപോലത്തെ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ആവശ്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്യാം പെരുന്നാൾ ഡ്രസ്സൊക്കെ എല്ലാവരും ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ നമ്മൾ ഷൈതാക്ക് മുമ്പ് രണ്ട് ചുരിദാറുകൾ കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് ഇവരുടെ കൈകൊണ്ട് തന്നെ തുന്നുന്ന ആ വർക്കുകളൊക്കെ ആയിട്ട് അപ്പൊ ഇനി നമുക്ക് നമ്മളുടെ നോമ്പിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം ഇന്ന് നമ്മുടെ ഷെഹർബത്താൻ്റെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നേഹ ഫുഡ് ചോയ്സ് നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത് അപ്പൊ ആ റെസിപ്പി കുറച്ച് മറ്റു റെസിപ്പികളും കാര്യങ്ങളും അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വെള്ളപ്പം അതുപോലെ ഉരുളക്കിഴങ്ങ് കറി പിന്നെ ഒരു ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്നാക്കുമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ ആ സ്നാക്ക് ഞാൻ നമ്മള് നേഹ ഫുഡ് സ്റ്റോറീസ് നമ്മുടെ ഷെഹർബത്താൻ്റെ സ്നാക്ക് കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് അതുപോലെ തന്നെ നല്ല അടിപൊളിയായി വരും വെള്ളപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഴുന്ന ഇതൊക്കെ അരച്ച് വെച്ചിട്ടുള്ള വെള്ളപ്പല്ല കേട്ടോ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെള്ളപ്പാണ് അപ്പൊ സാധനമൊക്കെ റെഡി ആക്കട്ടെ ഞാൻ കാണിച്ചുതരാം എങ്ങനെ ഉണ്ടാക്കുന്നത് അപ്പോൾ ഈസി ആയിട്ടുള്ള നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടി വേണം ഞാൻ ഇത് നമ്മളിങ്ങനെ എന്താ പറയുക ഫസ്റ്റ് ഇങ്ങനെ കാച്ചുക എന്ന് പറയില്ല അങ്ങനെ എടുക്കില്ല അതിന് വേണ്ടി പക്ഷേ ഇത് ഇത്തിരി അരിപ്പൊടി കൂടിപ്പോയിട്ടോ ശരിക്കും രണ്ട് സ്പൂൺ മതിയായിരുന്നു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി മതിയായിരുന്നു ഞാൻ നാലെടുത്തുകൊണ്ട് മാവ് ഇച്ചിരി കൂടിപ്പോയി എന്തായാലും രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല തിക്കായിട്ട് കലക്കി എടുത്തിട്ട് ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല ആദ്യം നല്ല കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് വേണം നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് കുറുക്കി എടുക്കാനായിട്ടോ ഫ്ലെയിം ഓണാക്കുമ്പോൾ തന്നെ നമ്മളിത് ഇട്ടിട്ട് പോകണ്ട കാരണം അത് പെട്ടെന്ന് തന്നെ കുറുകും അതുകൊണ്ട് നമ്മൾ അടുത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക തന്നെ വേണം കേട്ടോ അപ്പോൾ നമ്മൾ ശരിക്കും ഈ തരി കാച്ചാന്നൊക്കെ പറയില്ലേ അല്ലേ അതുപോലെ ഇങ്ങനെ നമ്മൾ അരിപ്പൊടി നന്നായിട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് ഉപ്പ് ഇട്ടിട്ടാണ് കാച്ചി കുറുക്കിയെടുക്കുന്നത് കേട്ടോ അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചട്ടിന്ന് അങ്ങനെ ഈ ഒരു പരുവാകുമ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ വേറിട്ട് വരുന്ന പരുവാകുമ്പോൾ ഓഫ് ചെയ്യുക എന്നിട്ട് നമുക്ക് തണുപ്പിക്കാൻ വെക്കാം കേട്ടോ അത് എന്നിട്ട് ആ സമയത്ത് നമ്മൾ
വീണ്ടും നമുക്ക് എത്രയാണോ മാവിൻ്റെ ആവശ്യം അത്ര മാവ് എടുത്തിട്ട് നല്ല ഒരു ദോശമാവിൻ്റെ കട്ടിയിൽ കലക്കിയെടുക്കുക കേട്ടോ. നമ്മൾ എത്ര അളവെന്ന് വെച്ചാൽ അത്ര അത്ര എടുത്ത് ദോശമാവിൻ്റെ പാകത്തിന് കലക്കിയെടുത്ത് മാറ്റി വെക്കാം. അപ്പം നമുക്ക് നമ്മളുടെ മറ്റേ കാച്ചി വെച്ചത് തണുത്ത് വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കപ്പ് തേങ്ങയും പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഈ അരപ്പൂട്ട് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ദോശമാവിനേക്കാൾ ഒരു ഇച്ചിരി ലൂസായ പരുവം മതി. പിന്നെ നമ്മളതിലേക്കൊരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു 3-4 മണിക്കൂർ അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കുക്ക് ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും പൊട്ടാറ്റോ കറിയാണ് ഉണ്ടാക്കുന്നത്. പൊട്ടാറ്റോ കറി സാധാരണ നോർമൽ പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഉള്ളി വഴറ്റിയിട്ട്, ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ മൂടി വെക്കുമല്ലോ, അങ്ങനെ മൂടിയൊക്കെ വെച്ച് പിന്നെ എന്താണ് തൊട്ട് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുക, തക്കാളി ചേർക്കുക, പച്ചമുളക് ചേർക്കുക, പിന്നെ എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇതെല്ലാം ഇങ്ങനെ വഴറ്റി വഴറ്റി ചേർത്ത് ചേർത്തിട്ട് തന്നെയാണ് സാധാരണ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ പൊട്ടാറ്റോ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ പൊട്ടാറ്റോ കറിയൊക്കെ റെഡിയായി. ഇനി നമ്മളെ മെയിൻ സംഭവം ഉണ്ടാക്കേണ്ടത്, അതായത് സ്നാക്കാണല്ലോ മെയിൻ. അപ്പോൾ എന്തായാലും നമ്മളെ നെഹ ഫുഡ് സ്റ്റോറീസിൻ്റെ ഷഹറു ബത്താൻ്റെ സ്നാക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി കുത്തി ഉടച്ച് നല്ല പരുവാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, അതുപോലെ മല്ലിയില നന്നായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തു, പിന്നെ പാകത്തിന് ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ, ഇതെല്ലാം ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ചിക്കൻ ഇടണം. ഞാൻ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഇല്ലാത്തൊരു ബോള് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫസ്റ്റ്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബോള് മാറ്റി വെച്ചിട്ടുണ്ട് ഉമ്മച്ചിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് നന്നായിട്ട് ഗ്രൈൻഡറിൽ പൊടിച്ചെടുത്തിട്ടുള്ള ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ ചേർത്തിട്ടാണ് ഇച്ചിരി കൂടി കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തു ഒന്നുകൂടി എരിവുണ്ടാകാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ലെമൺ ജ്യൂസും കൂടി ഒഴിക്കാം കേട്ടോ ഒരു പുളിപ്പിന് വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ ആക്കിയെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ സെറ്റ് ആവും, കാരണം പൊട്ടാറ്റോ ഉള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേഹ ഫുഡ് സ്റ്റോറീസിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നല്ല സ്നാക്ക് റെസിപ്പികളുണ്ട്. അത് നിങ്ങൾ കാണാറുള്ള ചാനലാവും, കാണാത്തവർ ഒന്നുകൂടി പോയി കണ്ടു നോക്കുക കേട്ടോ. ഈ റംദാൻ മാസമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പീസ് ഉണ്ട് നമ്മളെ ഷെർബത്താൻ്റെ. അപ്പോൾ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് നമുക്ക് സ്നാക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിതെല്ലാം ഓരോ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സേമിയ വേണം. സേമിയ അവർ നല്ല സോഫ്റ്റ് സേമിയാണ് എടുത്തത്, ഇതിൻ്റെ കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടു. ശരിക്കും ആ സോഫ്റ്റ് സേമിയ വേണം, അതായത് ചെറിയ മെലിഞ്ഞതുണ്ടാവില്ലേ, അപ്പോഴാണ് കറക്റ്റ് കോട്ടായിട്ട് നിൽക്കുള്ളൂ. ഇതിൻ്റെ കുറച്ച് കട്ടിയുള്ള സേമിയ ആയിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ശരിയാണല്ലോ സോഫ്റ്റ് വേണമായിരുന്നു എന്ന്. അപ്പോൾ എന്തായാലും അത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ കോഴിമുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ കട്ട്ലറ്റൊക്കെ ഇങ്ങനെ കോട്ട് ചെയ്യുന്ന പോലെ തന്നെ മുട്ടയിലും ഡിപ്പ് ചെയ്തിട്ട് അതുപോലെ നമ്മളുടെ സേമിയ അതിനടുത്ത് കവർ ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഓരോന്നും നമുക്ക് അങ്ങനെ ചെയ്ത് സേമിയ ആകുമ്പോൾ എന്താ പറയുക, ഭയങ്കര ക്രിസ്പാണ്. അതായത് ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ക്രിസ്പായിട്ട് അതിൻ്റെ മേലത്തെ കവറൊക്കെ ആ സേമിയ നന്നായിട്ട് പൊരിഞ്ഞു വരുമ്പോഴേ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു കിളിക്കൂട് എന്ന് പറഞ്ഞിട്ടൊരു സ്നാക്ക് ഉണ്ടല്ലോ അല്ലേ, ഇതുപോലെ സേമിയ കവർ ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് ആണെങ്കിലും അതാ ചിക്കനും പൊട്ടാറ്റോയും തമ്മിലുള്ളൊരു ഫില്ലിങ്സ് നല്ല രസമായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ നോമ്പിന് നമ്മൾ മെയിനായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്നാക്ക് ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം മറ്റുള്ള പലഹാരങ്ങൾ കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം ഈ ഒരു സ്നാക്കും ജ്യൂസും കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഏകദേശം വയറ് ഫുള്ളാവും. അപ്പോൾ എന്താണ് വെറൈറ്റി ഉണ്ടാക്കാമെന്ന് എപ്പോഴും നോക്കാറുണ്ട്. നല്ല ഇഷ്ടമാണ് ഉണ്ടാക്കിയത് തന്നെ, ഉണ്ടാക്കാതെ എന്തെങ്കിലുമൊക്കെ ഇതുവരെ ഉണ്ടാക്കാത്ത സാധനങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചാനലിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴാണ് നമ്മളെ നേഹ ഫുഡ് സ്റ്റോറീസിലത്തെ ഒരുപാട് സ്നാക്കുകളുണ്ട്. ഇനി നമുക്ക് ഒരുപാടെണ്ണം ട്രൈ ചെയ്യണം ഷെർബത്താൻ്റെ സ്നാക്കുകളൊക്കെ. അപ്പോൾ ഞാൻ വെജിറ്റബിൾ ഓയിലിലാണ് പൊരിച്ചെടുക്കുന്നത്, ഡീപ് ഫ്രൈ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ അമ്മച്ചിൻ്റെ വെജിറ്റബിളിൻ്റെത് മാത്രം ഒന്ന് വറുത്ത് കോരിയെടുക്കട്ടെ, അതിന് ശേഷം പിന്നെ എല്ലാം ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനെ ഒരുപാട് നേരത്തെ വേവൊന്നുമില്ല, കാരണം നമ്മൾ പൊട്ടാറ്റോയും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നന്നായിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ ഫ്ലെയിം ഒരു ഇച്ചിരി ഒന്ന് സ്ലോ ആക്കി കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് അപ്പുറം അപ്പുറം നല്ല ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചെടുക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ.
തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പോവാണെന്ന് വാപ്പ ഇവിടെ അല്ല. വാപ്പക്കൊന്നൊരു പരിപാടി ഉണ്ട്, വാപ്പ പോയിരിക്കുകയാണ്. അപ്പം ഇന്ന് ഫുള്ള് ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കും കേട്ടോ. നെയ്യിൽ നമ്മൾ ചെറിയുള്ളിയും അതുപോലെ അണ്ടിപ്പരിപ്പും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് പാൽപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ട് ഇച്ചിരി ഉപ്പിട്ട്, എനിക്ക് ഏലക്കായൻ്റെയും കറുവപ്പട്ടൊന്നും ഫ്ലേവർ അത്ര കണ്ട് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് വാപ്പില്ലാത്തതൊന്നും ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. വാപ്പാക്ക് അങ്ങനെയൊക്കെ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്നതാണ്. പെട്ടെന്ന് അപ്പം ഞാൻ വളരെ സ്പീഡിലാണ് തരിക്കഞ്ഞൊക്കെ ഉണ്ടാക്കിയത്. വാപ്പ വാപ്പൊക്കെ ആണെങ്കിൽ ഭയങ്കര നോക്കി കറക്റ്റായിട്ട് പാകം അളവൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കി. ധൃതി കുറച്ച് കൂടുതലാണ് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി. അപ്പം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പാകത്തിന് റവ, റവ എപ്പോഴും അധികമാവാതെ ശ്രദ്ധിക്കണം. എന്തായാലും എപ്പോഴും അധികമാവും. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ റവ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് സേമിയ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, തരിക്കഞ്ഞി റെഡിയായിട്ടോ. അപ്പോൾ ഒരു 3-4 മണിക്കൂറായി. അപ്പോൾ നമ്മളുടെ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, ഈസ്റ്റ് ഇട്ടതല്ലേ. അതിൻ്റെ മുമ്പായിട്ട് ഈസ്റ്റ് ഇട്ടിന് അവിടെ കളിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനക്ക് എന്തായാലും ഒരു എഗ്ഗ് ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. ആളെന്താ നല്ല കളിൻ്റെ ഇടയ്ക്കിടക്കൊന്ന് വരും, എന്തെങ്കിലുമൊക്കെ കഴിക്കും കുടിക്കുകയും ചെയ്തിട്ടാണ് പിന്നെ പോവുള്ളൂ. ഇതൊക്കെ എഗ്ഗ് വേണോ? നീ എന്താ കളിക്കാൻ പോകുന്നിരിക്കണേ? അപ്പോൾ എഗ്ഗ് വേണ്ടേ? ചേച്ചി മാത്രം അപ്പം നമുക്ക് നമ്മളെ വെള്ളപ്പം ഉണ്ടാക്കാം. ആ വെള്ളപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ ചുറ്റിക്കണ ചട്ടിയില്ലേ, അതുകൊണ്ട് അതിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ആ ഒരു അപ്പം ഞാനിത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ കട്ടിയുള്ള അപ്പങ്ങളായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഈസൂട്ടാ നീ മതി, ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് നേരെ കിച്ചണിക്ക് പോയി. ഇന്ന് വാപ്പാക്കൊരു പരിപാടി ഉണ്ട്, വാപ്പ പോയിക്കാണ്. അപ്പോൾ പിന്നെ ഒന്ന് കിച്ചണിൽ ഒരു ദിവസം കുറച്ച് നേരം ഒന്ന് പുറത്തേക്ക് വന്നില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയുണ്ട്. ഇന്ന് കുട്ടികളൊക്കെ ഇവിടെ കളി കുറച്ച് ആ അപ്പം ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി ഇങ്ങനെ നടക്കട്ടെ. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് കമൻസിന് റിപ്ലൈ ചെയ്യണം. നല്ല കളിയാണ്. കളി കഴിഞ്ഞോ? ആ വാ വാ വാ. അതെന്താപ്പോ കുരുത്തോല? ഇതെന്താ ഓലൊക്കെ പിടിച്ചു? നിന്റെ ചെരുപ്പ് എവിടെ? ആ നന്നായിട്ടുണ്ട്, ആ വളരെ നന്നായിട്ടുണ്ട്. ആ മുടി ഈ മുടി ഒന്ന് ഇങ്ങനെ ആക്കിട്ടോ. ഇപ്പോഴും കളി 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 കഴിയാറായിട്ടില്ലേ? അടങ്ങി ഇസോ കഴിഞ്ഞില്ലേ കളി? നീ എന്താ ഉച്ച വരെ നോമ്പ് നോക്കുന്ന? നിനക്ക് വൈകുന്നേരം വരെ നോമ്പ് പോയിട്ടൂടെ? നാളെ ഫുള്ള് നോക്കണം. അങ്ങനെ പറ്റില്ല, ഉച്ച വരെ പറ്റൂല, ഫുള്ള് നോക്കണം. മീൻകറി ഉണ്ടാക്കിയാ മതി, ചിക്കനും കാണാൻ പാടില്ല. ചിക്കൻ കണ്ടാ കണ്ട്രോൾ പോയി. രാവിലത്തെ റോസിനൊന്നും വീട്ടിലെ റോസല്ലേ, ഇത് റൂബിയാണ്. ഒരു കുട്ടി ഉണ്ടായിരുന്നു റൂബി. ഫോൺ കണ്ടു ഈ വയലറ്റ് പോകാനുള്ള രസമുണ്ടല്ലേ മാ. റോസിന് വീടുണ്ടാവണ്ടായിരുന്നുല്ലേ റോബിൻ റോസിന്റെ വീട്? ലോക്ക്ഡൗണിന്റെ സമയത്ത് എല്ലാരും ഉള്ളൊരു എന്താ പറയുക, ഇതുവരെ ഉള്ളതില് മറക്കാൻ പറ്റാത്തൊരു നോമ്പ് കാലായിരുന്നു അത്. എല്ലാരും ഉണ്ടാകുമ്പോ രസം വേറെ. സത്യം പറഞ്ഞാൽ കൊറോണന്റെ ഒരു പേടിയും ഒക്കെ ഉണ്ട്, പക്ഷെ ആ പേടിയൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എല്ലാരും ഉള്ളോണ്ട്.
ഇന്ന് നമുക്ക് ജ്യൂസ് അല്ല കേട്ടോ. കുറെ ദിവസമായിട്ട് മാംഗ ജ്യൂസ് അല്ലേ എന്നും അപ്പൊ ഇങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ട് ഇങ്ങനെ കുടിക്കാൻ തോന്നുന്നു. അപ്പൊ സർബത്ത് കുടിക്കാൻ നല്ല കൊതിയുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് RG നന്നാരി സർബത്ത് കിട്ടിയത് കേട്ടോ. ഇതിപ്പോ ഒരുവിധം സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു ഫ്ലേവർ നന്നാരിയുടെ നല്ല കറക്റ്റ് ഫ്ലേവർ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ പാക്കിങ്ങും മറ്റുള്ള സർബത്ത് ബോട്ടിലിനേക്കാളും ആ മുകളിലെ സിൽവർ ടോപ്പൊക്കെ കൊടുത്തിട്ട് കുറച്ചുകൂടി ഹൈജീനിക് ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഷുഗർ ലെവലും ആ ഒരു നന്നാരിന്റെ ഫ്ലേവറും എല്ലാം കൂടി നല്ല അടിപൊളിയാണ്. ഇതുകൊണ്ട് വേറെ നമുക്ക് കുറേ റെസിപ്പീസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നന്നാരി കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല പഴുത്ത മാങ്ങയും നല്ല തണുത്ത കട്ടിപ്പാലും കൂടെ നമ്മളുടെ ഹൈജീനിക് ആയിട്ട് പാക്ക് ചെയ്ത RG നന്നാരി സർബത്ത് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി മാംഗോ മിൽക്ക് സർബത്ത് റെഡിയാക്കാം കേട്ടോ. ഇത് റെഡിയാക്കാൻ വളരെ ഈസിയാണ്. ഒരു മിക്സിയിൽ നമ്മളുടെ മാങ്ങയും അതുപോലെ പാലും കൂടെ നമ്മളുടെ RG നന്നാരി സർബത്ത് കൂടി ചേർത്ത് പഞ്ചസാര വേണ്ടവർക്ക് ആഡ് ചെയ്യാം. ഈ ഒരു മധുരം തന്നെ ഓക്കെയാണ് കേട്ടോ. ഈ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഫ്രഷ് റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു മാംഗോ മിൽക്ക് സർബത്ത് കിട്ടും. ഈ ഒരു റമദാൻ മാസത്തിലും അതുപോലെ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. ട്രൈ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു എന്താ പറയുക, നന്നാരിൻ്റെ മാംഗോൻ്റെ ആ മിക്സ്ഡ് ഫ്ലേവർ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നന്നാരി മേടിക്കുമ്പോൾ എല്ലാവരും നമ്മൾ RG നന്നാരി സർബത്തിനെ മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും കിടന്നു. ഇനി അത്താഴത്തിന് എണീക്കണം. അപ്പൊ എന്തായാലും ഞാൻ എന്റെ ഔട്ടർ എടുക്കാൻ വേണ്ടി ഇരുന്നാണ്. അപ്പൊ എല്ലാവരും ഇപ്പൊ ഏകദേശം ഉറങ്ങിയിട്ടുള്ള ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും പുതിയ വീഡിയോകളായിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.